ഹായ് ഫ്രണ്ട്സ്, വെൽക്കം വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റായ യുഗലേലെ ആണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ട്യൂണർ. ഇത് നമ്മുടെ ഉഗലേലിന്റെ ഓരോ കോഡും ഐഡന്റിഫൈ ചെയ്യാനാണ്. ഇതിപ്പോ എ കോഡാണ് വായിച്ചത്. ഇത് ഈ കോഡ്, ഇത് സി, ജി. ഉഗലേലിന് 4 ബേസിക് കോഡ്സ് ആണുള്ളത്. ഈ കോഡ് എ ആണ്, ഇത് ഇ, ഇത് സി, ഇത് ജി. നമ്മൾ യുഗലേലിൻ്റെ ഓരോ കോഡും വായിക്കുമ്പോഴും ആ ട്യൂണർ ആ കോഡുകളെ ഐഡൻറ്റിഫൈ ചെയ്യും.